ഹലോ മച്ചമാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും അധികം ആലോചിക്കാതെ തുടങ്ങുന്നതും എന്നാൽ തോൽവി സമ്മതിച്ച് പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കുന്നതുമായ ഒരു സംരംഭമാണ് ആടുവളർത്തൽ. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ ബേസിക് ആയിട്ട് ആടുവളർത്തലിന് അത്യാവശ്യമായ കാര്യങ്ങളാണ്. ഇതിൽ ആദ്യത്തേത് കൃത്യമായ താല്പര്യം തന്നെയാണ്. പല വീഡിയോകളും കണ്ട് പെട്ടെന്ന് തന്നെ പണം വരാമെന്ന് വിചാരിച്ച് ആരും ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കേണ്ട. എപ്പോഴും ഒരു സൈഡ് ബിസിനസ്സായോ ഒരു നേരം പോക്ക് സമയത്ത് ജോലിയായോ മാത്രം ഇവയെ കാണുക. അതിന് പ്രധാന കാരണം തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ 2 വർഷത്തിനുള്ളിൽ കാര്യമായ ലാഭമൊന്നും ഉണ്ടാകില്ല എന്നതാണ്. തുടക്കക്കാരാണെങ്കിൽ 5 ആടുകളിൽ കുറവ് വളർത്തുന്നതാണ് നല്ലത്. ആടുകളെ തിരഞ്ഞെടുക്കുന്ന രീതിയുമുണ്ട് വ്യത്യസ്തം. അധികം രോഗപ്രതിരോധ ശേഷിയും ഒന്നിലധികം കുട്ടികളെയും ലഭിക്കുന്ന ആടുകളാണ് നല്ലത്. ഇതിലിപ്പോൾ നിലവിൽ നമ്മുടെ മലബാറി തന്നെയാണ് മുൻപന്തിയിൽ. എന്നാൽ മലബാറിയെ വാങ്ങുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ചെറിയ ആടുകളെ കഴിയുന്നതും ഒഴിവാക്കുക. കഴിയുന്നതും കാലുനീളവും ഇടനീളവുമുള്ള ആടുകളെ തിരഞ്ഞെടുക്കുക. ആടുകളെ വാങ്ങുന്നതിന് മുന്നേ ചിന്തിക്കേണ്ട വേറൊരു കാര്യമുണ്ട്, അവയുടെ തീറ്റയും അവയ്ക്ക് ചിലവഴിക്കാനുള്ള സമയവും. ഇത് രണ്ടും തരപ്പെടുത്തി വേണം ആടുകളെ വാങ്ങുന്നതിന്. കൃത്യമായ വാക്സിനേഷനെ കുറിച്ചെല്ലാം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, 1 വർഷത്തിന് ശേഷം മാത്രമേ പെണ്ണാടുകളെ ക്രോസ് ചെയ്യിക്കാൻ പാടുള്ളൂ. അതാവുമ്പോൾ ആടുകൾക്ക് നല്ല ശരീരവും അത്യാവശ്യം വലിയ സൈസുമായിരിക്കും. അതിനാൽ അവയ്ക്കുണ്ടാകുന്ന കുട്ടികളുടെ മരണനിരക്ക് വളരെ കുറയുന്നു. ഇങ്ങനെ ചെറുപ്പത്തിൽ തന്നെ ആടിനെ ക്രോസ് ചെയ്യിക്കുന്നത് കൊണ്ടാണ് പല ആടുകളും ചെറിയ ആടുകളായി മാറുന്നത്. അവയിൽ നിന്നും ലഭിക്കുന്ന കുട്ടികളും വളരെ ചെറുതായിരിക്കും. ആടുവളർത്തൽ തുടക്കക്കാർക്ക് ഇത് നല്ലൊരു ഇൻഫർമേഷൻ ആണെന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.